സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ പെരട്ടാണ്. നാടൻ ചിക്കൻ ഉപയോഗിച്ച് ആണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് നാടൻ ചിക്കൻ കിട്ടിയില്ല. ഇത് ബ്രോയിലർ ചിക്കനാണ്. നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് 1 ടീസ്പൂൺ ഇത് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കണം. അതിനായിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് നമുക്ക് ആവശ്യത്തിന്. ഇത് നല്ലതായിട്ട് ഒന്ന് പുരട്ടി വെക്കണം. കുറച്ച് നേരം വെക്കണം. നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇതിനൊക്കെ നല്ലതായിട്ട് പുരട്ടി വെക്കണം. പിന്നെ നമ്മൾ ഇതിനകത്ത് സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളും നമ്മൾ ഈ ചിക്കൻ പുരട്ടിനകത്ത് ഉപയോഗിക്കുന്നില്ല. നമ്മളിതിനകത്ത് പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ രംഫയിലയാണ് വരുന്നത്. പിന്നെ വേണ്ടത് കറിവേപ്പില, പിന്നെ പുതിനയില, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ മാത്രമേ നമുക്ക് ഈ ചിക്കൻ പുരട്ട് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ചിക്കൻ അരമണിക്കൂറായിട്ടുണ്ട് മാരിനേറ്റ് ചെയ്യാൻ വെച്ചത്. നമുക്കിനി അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ആവശ്യത്തിന് ഒഴിക്കുക. നമ്മളെ ചിക്കൻ എടുക്കുന്നതനുസരിച്ച്. ഞാൻ ഇപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തേക്കുന്നത്. അതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിവിടെ വെച്ചിരിക്കുന്ന രംഫയില, ബാക്കിയിരിക്കുന്ന പുതിനയില, നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ല ഈ ഇലകളെല്ലാം കൂടെ നല്ല മൂത്ത് വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. തീ നല്ലോണം കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഒന്ന് ഇളക്കാം. നല്ല ലോ ഫ്ലെയിമിൽ വെക്കണം. എന്നിട്ട് വേണം മുളക് പൊടി ഇടാൻ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിനകത്ത് വെള്ളം ഒഴിക്കരുത്. ഇത് വെള്ളം ഒരു തുള്ളി പോലും ഉപയോഗിക്കാതെ നമുക്ക് അടച്ച് വെച്ച് ആവിയിലിരുന്ന് ഇത് നന്നായിട്ട് വേവുകയാണ് ചെയ്യുന്നത്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടച്ച് വെച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഓപ്പണാക്കി ഇളക്കി കൊടുക്കണം. ഇത് മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് വരുന്ന രീതിക്ക് നമുക്കിതിന് അടച്ച് വയ്ക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തുറന്ന് ഇളക്കി കൊടുക്കണം. ചിക്കന് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ചുരണ്ട് വരണം. ഇത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് ഒരു സംഭവം കൂടെ ചെയ്യണം.
നമുക്ക് അടുത്ത സ്റ്റൗവിലോട്ട് ചെറിയൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ നല്ലതായിട്ട് ചൂടായി വരട്ടെ. ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ തീ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഗരം മസാലയും 1 ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഒന്ന് എണ്ണയിലിട്ട് നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ട് അതിലേക്ക് മിക്സ് ചെയ്യാണ് വേണ്ടത്. നമുക്ക് ഈ മൂപ്പിച്ച് വെച്ച കൂട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ നല്ല പെരണ്ട് വന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചിക്കൻ പെരട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല കളറൊക്കെ മാറി നല്ലതായിട്ടുണ്ട്. നമുക്ക് ഇതിപ്പോൾ നമ്മൾ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം.